ഫ്രണ്ട്സ്, വെൽക്കം ടു സൈറാസ് ദുനിയ. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഒരു ഈസി ആയിട്ട് ഫ്ലൈയിങ് പേപ്പർ ബാറ്റ് ഉണ്ടാക്കുന്നത്. ആദ്യം അതിന് ആവശ്യമുള്ള A4 പേപ്പർ അല്ലെങ്കിൽ ബുക്കിലുള്ള പേപ്പർ ആണെങ്കിലും മതി. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം നമുക്ക് ഇഷ്ടമുള്ള കളറിലെ A4 സൈസ് ഷീറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ടിത് മടക്കണം. മടക്കിയിട്ട് കറക്റ്റായിട്ട് വേണം മടക്കാൻ. മടക്കി നല്ലതായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കാം. ആക്കിയിട്ട് ആ ലൈനിൽ കൂടെ അതുപോലെ ഫോൾഡ് ചെയ്യുക. കുറച്ച് ഫോൾഡ് ചെയ്താൽ മതി. ഇനി അപ്പുറത്തും അതുപോലെ ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ അതുപോലെ ചെയ്യുക. ചെയ്തിട്ട് ആ കോർണറും ഈ കോർണറും താഴത്തെ കോർണറും വെച്ചിട്ട് കറക്റ്റായിട്ട് ബാറ്റിൻ്റെ വിങ്സ് ഇല്ലേ അതുപോലെ ചെയ്യണം. കോർണറും താഴത്തെ കോർണറും കൂടെ ചെയ്യണം. മറ്റേതും മടക്കിയിട്ട് വേണം ചെയ്യാൻ. രണ്ടും മടക്കിയിട്ട് ഹൗസ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മടക്കിയിട്ട് ഹൗസ് പോലെ ചെയ്യണം. ആ ലൈനിൽ കൂടെ വേണം ചെയ്യാൻ. കറക്റ്റായിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് തിരിച്ചിട്ട് ആ ലൈനില്ലേ അവിടെ കാണുന്ന ആ ലൈനും മറ്റേ സെയിം അളവിൽ മടക്കിയിട്ട് ഈ തിരിച്ചു വെച്ചിട്ട് വീട് പോലെയല്ല ചരിച്ച് വേണം ചെയ്യാൻ. വീണ്ടും ചെറുതായിട്ട് ഫോൾഡ് ചെയ്യണം. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ചെയ്തിട്ട് ആ ട്രയാങ്കിളും ആ കോർണറും അവിടെയും ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. എന്നിട്ട് തിരിച്ചിട്ട് ആ കോർണറില്ലേ അതെടുത്തിട്ട് അങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ആ വിങ്സ് രണ്ടെണ്ണം ഫോൾഡ് ചെയ്യുക. ആ വിങ്സ് ഫോൾഡ് ചെയ്ത് മടക്കുക. മടക്കിയിട്ട് നമ്മളുടെ വീശർ പോലെ 2 എണ്ണം വെക്കുക. 2 സൈഡും അങ്ങനെ ചെയ്യണം. ഇപ്പൊ ബാറ്റ് പോലെ ആയില്ലേ. ഫ്ലൈ ചെയ്യണമെങ്കിൽ ആ ബാക്ക് ഒന്ന് മടക്കണം. ഈ പേപ്പർ ബാറ്റ് എങ്ങനെയാണ് ഫ്ലൈ ചെയ്യിപ്പിക്കുന്നതെന്ന് നോക്കാം. മുറ്റത്ത് നിന്ന് ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. കണ്ടില്ലേ പറന്ന് പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാവുന്നതാണ്.